ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഫousy'z world. നമുക്ക് ഇന്ന് കടായി ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഒരു ഉരുളി ഗ്യാസിലോട്ട് വെക്കാം. അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് നല്ലപോലെ ഇളക്കുക. സവാളയുടെ പച്ചമണം മാറിയതിന് ശേഷം അതിൽ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് നല്ലപോലെ ഇളക്കുക. പിന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറി ഓരോന്നായ തക്കാളി, പച്ചമുളക് എല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ലപോലെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതിലോട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. പച്ചക്കറിയും മസാലയും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇടാം. ഇനി മസാലയൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടി ഇത് നല്ലപോലെ ഇളക്കുക. നമ്മൾ ഉള്ളിയും തക്കാളിയും ഇതെല്ലാം നല്ലപോലെ ചിക്കനോട് യോജിച്ച് വരുന്നവരെ നല്ലപോലെ ഇളക്കുക. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഇതിലോട്ട് ഒഴിക്കാം. ഇപ്പം നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സോയാ സോസ് കൂടി ഇതിൽ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത്, ഇങ്ങനെ ഉപ്പിടേണ്ട ആവശ്യം വരുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനിലും ഒക്കെ നല്ല ഉപ്പുള്ളതാണ്. നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടി ഇതിൽ ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കാം. കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് നമ്മുടെ കടായി ചിക്കൻ റെഡിയായിക്കുകയാണ്. ഇപ്പോൾ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. നമ്മുടെ കടായി ചിക്കൻ ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. ക്യാപ്സിക്കം ലാസ്റ്റിലിട്ട് അധികം വേവിക്കേണ്ട, പക്ഷേ ഒരു കുറഞ്ഞൊരു വേവിൽ എടുത്താൽ അതാണ് നല്ലത്. ക്യാപ്സിക്കം തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ക്യാപ്സിക്കം കൂടി നമ്മൾ കടായി ചിക്കനിലോട്ട് വന്നപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ